ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സമൂവള്ളിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റുമ്മാൻ പച്ചടിയുമായിട്ടാണ്. നിങ്ങൾ എൻ്റെ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. ചോറ് പോകുന്നതറിയില്ല ഇത് കഴിച്ചാൽ. എന്നാൽ നമ്മൾക്ക് പോകാം. ഇപ്പോൾ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾക്ക് തൈര് ഒരു ബൗളിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു കപ്പ് റുമ്മാനും ഇട്ട് കൊടുക്കാം. പിന്നെ തക്കാളിൻ്റെ കുരു കളഞ്ഞിട്ടാണ് ഞാൻ തക്കാളി ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഭയങ്കര പുളിപ്പായിരിക്കും. എന്നിട്ട് 2 പച്ചമുളക് കട്ട് ചെയ്തത് ചെറുതായി, പിന്നെ 3 ചെറിയ സവാള എരിഞ്ഞത്, പിന്നെ കുറച്ച് പഞ്ചസാര മധുരത്തിനാണ്, കുറച്ച് ഉപ്പ്, നന്നായി മിക്സ് ചെയ്യാം. ഇതാ നമ്മുടെ റുമ്മാൻ പച്ചടി ഇവിടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്യണേ. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാം. നല്ല ടേസ്റ്റാണ്.